എല്ലാവർക്കും ജഗ്ഗൂസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും ആവിലൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഗ്രൻ കട്ലറ്റാണ്. ആവിൽ ചേർത്തിട്ടുള്ള കട്ലറ്റ് നമ്മൾ അധികം ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. വളരെ സിമ്പിളാണ്, വേറെ വലിയ പ്രത്യേകിച്ച് അങ്ങനെ അത്ഭുതങ്ങളൊന്നുമില്ല. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. അപ്പം നമുക്ക് ഈ കിടിലം ടേസ്റ്റുള്ള അവിലും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള ഈ കട്ലറ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അതിനു വേണ്ട സാധനങ്ങൾ: ഒരു സവാള ചെറുതായിട്ട് അരിയണം, ഒരു പച്ചമുളക് അതും ചെറുതായിട്ട് അരിയണം, ഉരുളക്കിഴങ്ങ് ഒരെണ്ണെടുത്ത് അത് പുഴുങ്ങി പൊടിച്ചു വെക്കണം, ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിൽ ഒരു പാത്രത്തിൽ ഒരു കപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് വെള്ളം അതിനകത്തേക്ക് തളിച്ചിട്ട് ഒരു മൂടി എടുത്തിട്ട് അടച്ചിട്ട് ഒരു 30 മിനിറ്റ് അങ്ങ് മാറ്റി വെക്കണം. പിന്നെ ഇതെല്ലാം കുഴക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് അവിലിടുക. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളിൽ ഓരോന്നായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. എല്ലാം തട്ടിക്കൊടുക്കുക. ഉള്ളി, കരിയാമ്പില, ഉരുളക്കിഴങ്ങ്, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. എല്ലാം നല്ല സെറ്റപ്പായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വേണ്ടുന്ന പൊടികൾ ഇട്ട് കൊടുക്കണം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല, അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. ഇതും കൂടി ചേർത്തിട്ട് നല്ലോണം കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണം. അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഒരു നല്ല ബോളിൻ്റെ പരുവം വരുന്ന വരെ നല്ലോണം മിക്സ് ആക്കുക. നമ്മൾ ഇതിനകത്ത് സവാള കുറച്ച് കൂടിപ്പോയിന്ന് തോന്നുന്നു, പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഉരുട്ടി നല്ല കിടിലം ബോൾ പോലെ ആക്കി വെക്കുക. ഈ രൂപത്തിലാക്കി കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ട് നമ്മൾ കൈ കൊണ്ട് എടുക്കുക. എന്നിട്ട് ലേശം എണ്ണ പുരട്ടിക്കോ, നേരം ഉരുട്ടാനൊക്കെ എളുപ്പമായിരിക്കും. ഒരു ബോൾ പോലെ ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുണ്ടാക്കുക. ഞാൻ സാധാരണ കട്ലറ്റിൻ്റെ ഒരു ഷേപ്പ് തന്നെ ഉണ്ടാക്കിയിനി. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഷേപ്പ്, ഹേർട്ടിൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡയമണ്ടോ എന്തെങ്കിലും ഷേപ്പ് ഉണ്ടാക്കാം. എന്നിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ഇങ്ങനെ മൊഞ്ചായിട്ട് നിരത്തി വെക്കുക. പിന്നെ നമ്മൾ ഒരു ഫ്രൈ പാൻ എടുത്ത് വെക്കുക. അതിനകത്ത് എണ്ണയെല്ലാം കുറച്ചങ്ങോട്ട് ആക്കി കൊടുക്കുക. അധികം എണ്ണ വേണ്ട, ഒന്ന് പുരട്ടി കൊടുത്താലും മതി. എന്നിട്ട് എല്ലാം ഓരോന്ന് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇപ്പുറത്തെല്ലാം മറച്ചിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്യണം. ഉടഞ്ഞു പോകാണ്ട് ഇപ്പുറത്ത് മറിച്ചിടണം. പയ്യെ മറിച്ചിട്ടാൽ മതി. എന്താ വെച്ചാൽ നല്ല സെറ്റപ്പായിട്ട് കിട്ടുള്ളൂ. എന്നാൽ അത് ഒരു സൈഡ് മറിച്ചിട്ട് കഴിഞ്ഞ് കുറച്ച് ചൂടായി ലൈറ്റ് ബ്രൗൺ കളറെല്ലാം വരുമ്പം പിന്നെ വീണ്ടും ഇപ്പുറത്ത് മറിച്ചിട്ടിട്ട് വീണ്ടും ചൂടായി, അപ്പം കുറച്ച് ഡാർക്ക് ബ്രൗൺ കളർ വരും. അങ്ങനെ ഒരു നല്ല രസമുള്ളൊരു ബ്രൗൺ കളർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് സാധനം അടിപൊളിയായിരിക്കും. ഇപ്പം നിങ്ങൾ നോക്കിക്കോ, ഇപ്പുറത്തെ കളർ നോക്കിക്കോ, മറിച്ചിടുമ്പോൾ കണ്ടില്ലേ കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നോക്കിയതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു കളർ കിട്ടുന്ന സമയം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാം. ഇപ്പം നല്ല സെറ്റപ്പ് കളറായി കണ്ട. ഇത് ലാസ്റ്റ് മറിച്ചിടലാണ്. ഇതും കൂടി മറിച്ചിട്ട് നല്ല ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സംഗതിയൊക്കെ നല്ല ടേസ്റ്റ് ആവുകയും ചെയ്യും, നല്ല സെറ്റപ്പായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഫോട്ടം പിടിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ അവിലും ഉരുളക്കിഴങ്ങും ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന കിടിലം കട്ലറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ചങ്ങായിമാർക്കെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം. അവർക്കും കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്നിട്ട് അവരെ ചങ്ങായിമാർക്കും കൂടി അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോ വരുമ്പോഴത്തേക്കും എല്ലാവർക്കും വണക്കം.